ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് മൂന്നാമത്തെ അധ്യായത്തിന്റെ ഹരേ കൃഷ്ണ മൂന്നാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് 39 ശ്ലോകം വരെ നമ്മൾ എടുത്തു അല്ലെ. ഇന്നലെ കാമത്തെ കുറിച്ച് പറഞ്ഞാണ് നിർത്തിയത് അല്ലെ. നമ്മള് അർജുനൻ ചോദിക്കുന്നുണ്ടായിരുന്നു ഭഗവാന്റെ അടുത്ത്, എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നത്, കർമ്മം ചെയ്യേണ്ടി വരുന്നത് അല്ലെ അർജുനൻ ചോദിച്ചത്. എന്തുകൊണ്ടാണ് പറഞ്ഞത്? കാരണം എന്തുകൊണ്ടാണ്? നമ്മളെ കാമമാണ് അതിന് കാരണമായിട്ട് പറഞ്ഞു അല്ലെ. അപ്പൊ രജോഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടാണ് എന്ത് വരുന്നത്, നമുക്ക് കാമം വരുന്നത്, ആഗ്രഹങ്ങൾ വരുന്നത്. നമ്മളെ ഇതിനൊക്കെ കാരണമെന്നും പറഞ്ഞു. കാമം എന്ത് ചെയ്യാണ്? യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്തു വെക്കും. അപ്പൊ അത് ഓരോ ജീവാത്മാക്കളിലും ഏത് രീതിയിലാണ് ആവരണം ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടു. അത് എടുത്തോ ശ്ലോകം 40-ാമത്തെ? ഇല്ല, 40 എടുത്തിട്ടില്ല. എടുത്തിട്ടില്ല അല്ലെ. 40-ലാണത്, 39-ലാണ്. 38-ല് നമ്മൾ പറഞ്ഞല്ലേ ഓരോ ജീവാത്മാക്കളിൽ എങ്ങനെയാണ് പറഞ്ഞത്, കാമം എങ്ങനെയാണ് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മൾ പറഞ്ഞു. എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് നമ്മൾ കണ്ടു. ഇനി നമ്മള് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. 39-ആണോ 40-ആണോ എടുക്കണ്ടേ? 40. അടുത്തത് 39-ആണ്. 39. 40-ാമത്തെ എടുക്കണം. ഏതെടുക്കണ്ടേ? 39-ഓ 40-ഓ? 40-ആണ് എടുക്കേണ്ടത്. 39 എടുത്തു. 40 എടുക്കണം അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ 40. ഓം നമോ ഭഗവതേ വാസുദേവായ. 40-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? ഇന്ദ്രിയാണി മനോ ബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതേർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇതാണ് എന്ത്? ഈ കാമത്തിന്റെ ഇരിപ്പിടം എവിടെയാണ്? ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എല്ലാ ജീവാത്മാവിന്റെയും യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്യാണ് എന്ത്? ഈ കാമം. അപ്പൊ ഈ കാമത്തിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയാണ് ഈ കാമത്തിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത്. ഇത് നമുക്കറിയാവുന്നതാണല്ലേ. ഇത് നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പറയുന്നുണ്ടായിരുന്നു. ഈ ശരീരം എന്ന് പറയുന്നത് ആണ് നമ്മുടെ ഇപ്പൊ ഈ രഥമാണെങ്കിൽ ആ രഥത്തെ അതിൽ 5 ഇന്ദ്രിയങ്ങള്, ഈ 5 ഇന്ദ്രിയങ്ങളാണ് ആരെ കൊണ്ടുപോകുന്നത്? ഈ ജീവാത്മാവിനെ കൊണ്ടുപോകുന്നത് അല്ലെ. അപ്പൊ ശരിക്കും നമ്മൾ എന്ത് വേണം? ബുദ്ധി വെച്ചിട്ടും ബുദ്ധിയെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മള് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പക്ഷെ ഇവിടെ നേരെ മറിച്ച് എന്താ ചെയ്യുന്നത്? ഈ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയിൽ അത് വിഷയ സുഖാനുഭൂതികളുടെയൊക്കെ സംഭരണിയായിട്ട് മാറും. അപ്പൊ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എവിടെയാണ്? മനസ്സിലാണ്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുമ്പോൾ ആ മാത്രയിൽ തന്നെ ആ വിഷയ സുഖാനുഭൂതികളെ കുറിച്ചുള്ള സംഭരണിയായിട്ട് മാറാണ് ചെയ്യുന്നത്. പിന്നീട് അതിനുശേഷം എന്ത് ചെയ്യും? ബുദ്ധിയുടെ വിഭാഗം കാമ പ്രവണതകളുടെ കൂത്തരങ്ങാകും. അതിനുശേഷം പിന്നെ ബുദ്ധിയിലേക്ക് കൈമാറും. ആ ബുദ്ധി അതിനനുസരിച്ച് പിന്നെ പ്രവർത്തിക്കാനായിട്ട് അടുത്തേക്ക് കൊടുക്കും. കാമാവിഷ്ടമായ ബുദ്ധി ആത്മാവിനെ മിഥ്യാഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട് സ്വാത്മീഭവിക്കുകയും ചെയ്യും. അപ്പൊ അവിടെ ബുദ്ധി പ്രവർത്തിച്ചുകൊണ്ട് അതിനെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ലാസ്റ്റ് എന്ത് വരും? ആ ഇന്ദ്രിയങ്ങൾ പറഞ്ഞ കാര്യം
ആര് ചെയ്യേണ്ടി വരും? നടപ്പാക്കുന്നതാണ് ബുദ്ധിയോടെ. അപ്പൊ ഇന്ദ്രിയങ്ങൾ ഒരു കാര്യം കണ്ടു അല്ലെങ്കിൽ ചെയ്യണം എന്ന് വിചാരിച്ചു, അത് കഴിഞ്ഞിട്ട് നല്ലതാണോ ചീത്തയാണോ എന്ന് ആര് തീരുമാനിക്കും? അത് അവിടെ കിടന്നിട്ട് മനസ്സ് തീരുമാനിക്കും. അത് കഴിഞ്ഞിട്ട് അത് നടപ്പാക്കുന്നതാണ് ആര്? ബുദ്ധി. പിന്നെ അത് ആക്ഷൻ ചെയ്യിക്കുന്നതാണ് പിന്നത്തത് വരുന്നത്. അത് ചെയ്യിക്കുന്നത് ശരീരത്തിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത് ആരാണ്? ആത്മാവ് അത് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? അവിടെ ഇരുന്നിട്ട് പ്രവൃത്തി വരുന്നത് ഇന്ദ്രിയങ്ങളും എന്നാണ് തുടങ്ങുന്നത്. അത് ലാസ്റ്റ് അത് പ്രവർത്തിയിൽ വരികയാണ് ചെയ്യുന്നത്. ആത്മാവ് അത് ചെയ്യേണ്ടതായിട്ട് വരാണ് സംഭവിക്കുന്നത്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ആ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ, ബുദ്ധിയെ മനസ്സും ബുദ്ധിയും ഇതിനൊക്കെ നമുക്ക് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും നമുക്ക്. തസ്മാത്തോമിന്ദ്രിയാണ്യാദ്യൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. അതുകൊണ്ട് ആദ്യം തന്നെ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ് അവിടെ പറയുന്നത്. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, ആദ്യമായിട്ട് എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കണം. ഫസ്റ്റ് തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പറ്റണം. എന്നിട്ട് ആ ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരെയും ഇല്ലാതാക്കുന്ന ആ കാമത്തെ നശിപ്പിക്കുകയും വേണം. ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയും വേർതിരിച്ചറിയലാണ്. ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. അപ്പൊ ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയും വേർതിരിച്ചറിയാം. അതായത് ആത്മാവിനെയും ശരീരത്തിനെയും വേർതിരിച്ച് മനസ്സിലാക്കുക. ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കുക. അതാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. വിജ്ഞാനം എന്ന് പറയുന്നതോ ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനവും ജീവന്റെ മൂലസ്വരൂപത്തെയും അതിന് പരമാത്മാവുമായുള്ള ബന്ധത്തെയും കുറിച്ചുള്ള അറിവാണെന്ത്? വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിനെ കുറിച്ചുള്ള അറിവ്, പിന്നെ ആ ജീവന്റെ മൂലസ്വരൂപം ഭഗവാനെ കുറിച്ചും അതിന് പരമാത്മാവുമായുള്ള ബന്ധത്തെ കുറിച്ച്. അപ്പൊ ആത്മാവിനെ കുറിച്ചും അറിയാം, പരമാത്മാവിനെ കുറിച്ചും അറിയാം. ഈ ആത്മാവും പരമാത്മാവുമായുള്ള ബന്ധത്തെ കുറിച്ച് അറിയുന്നതാണ് എന്ത്? വിജ്ഞാനം എന്ന് പറയുന്നത്. ഇന്ദ്രിയാണി പരാണ്യാഹൂരി ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സിന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പോൾ ജഡപദാർത്ഥങ്ങളെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ശരീരത്തിനേക്കാളും. ജഡപദാർത്ഥം വെച്ചാൽ ശരീരത്തെക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് കർമ്മേന്ദ്രിയങ്ങള്. ആ ഇന്ദ്രിയത്തിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്? ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നതാണ്. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. ആ മനസ്സിനെയും കടന്നു നിൽക്കുന്നതാണ് എന്ത്? ബുദ്ധി. അപ്പോ ആ ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവാണെങ്കിലോ ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ആത്മാവാണ് ഏറ്റവും മുകളിൽ നിൽക്കുന്നത്, ആത്മാവ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്ത് വരുന്നു? ബുദ്ധി, പിന്നെ മനസ്സ്, ഇന്ദ്രിയങ്ങള് ശരീരത്തിനും തുടങ്ങുന്നു. അപ്പൊ ഈ ജഡപദാർത്ഥങ്ങളെക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് എന്ന് പറയുന്നത് ഈ കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യിക്കുന്നത്? എല്ലാ പ്രവർത്തികളും നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത് നടപ്പിലാക്കി കൊണ്ടുവരാണ് ചെയ്യിക്കുന്നത്. നമ്മൾ ബാക്കിയുള്ള ഇന്ദ്രിയങ്ങള് ഒരു കാര്യം ആഗ്രഹിച്ചു, അപ്പൊ അതെന്താണത്? അത് മനസ്സ് തീരുമാനിച്ചു, ബുദ്ധി നടപ്പാക്കി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയാണ് തന്നെയാണ് നടപ്പാക്കുന്നത്. ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അതിന്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയെല്ലാം സ്വാഭാവികമായി ഭഗവാനിൽ തന്നെ വ്യാപരിപ്പിക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ ആത്മാവിനെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാം. ആത്മാവിനെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, ആത്മാവ് ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? ഈ ബുദ്ധി, മനസ്സും എല്ലാം എന്ത് സംഭവിക്കും? ഭഗവാനിലേക്ക് തന്നെ വ്യാപരിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഏവം ഭൂതേ പരം ഭൂത സംസ്ഥഭ്യാത്മാനമാത്മന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസതം. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. അപ്പോ ഈ പറഞ്ഞ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും എല്ലാത്തിനും അതീതനാണ് താനെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് വേണം?
ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മബുദ്ധി, അതായത് ദൃഢനിശ്ചയത്തോടെയുള്ള ആ കൃഷ്ണാവബോധം അല്ലെങ്കിൽ ആത്മീയ ശക്തിയും കൊണ്ട് എന്ത് വേണം, മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായിട്ടുള്ള കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. അപ്പൊ ലക്ഷ്യം എന്താണ്? ഇവിടെ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണെന്ന് നമ്മൾ മനസ്സിലാക്കി ദൃഢനിശ്ചയത്തോടെ കൃഷ്ണാവബോധം, ആത്മീയ ശക്തിയും ആത്മീയ ബുദ്ധിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായിട്ടുള്ള കാമം എന്ന ശത്രുവിനെ കീഴടക്കാണ് ചെയ്യേണ്ടത്. സ്വന്തം ചുമതലകളെയോ പ്രവർത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. അപ്പൊ നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് അല്ലെ, നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, സ്വന്തം ചുമതലകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടത് ആവശ്യമില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാതെ അഭൗതികമായൊരു അവസ്ഥയിലെത്താം. ഇതാണ് എന്ത് അധ്യായത്തിന്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ ചുമതലകളും പ്രവർത്തികളും ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക. അത് വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് എന്ത് വരും? ഉറച്ച ബുദ്ധി വരും. തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിക്കാനും നമുക്ക് സാധിക്കും. ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും വശപ്പെടാതെ അഭൗതികമായ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമുക്ക് എന്താ വേണ്ടത്? നമ്മൾ അതിൽ തന്നെ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ അതിൽ ചെയ്യേണ്ടത്. കൃഷ്ണാവബോധം വളർത്തിയെടുത്താൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും എല്ലാത്തിനും നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് നമുക്ക് എന്തിൽ പറയുന്നത്? ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞത്. ഈ അധ്യായത്തിന്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ സ്വന്തം പ്രവർത്തികൾ, ചുമതലകളോ പ്രവർത്തികളോ നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല. നമ്മൾ എന്ത് ചെയ്യണം? ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുത്തുകൊണ്ട് ബുദ്ധിയെ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും വശപ്പെടാതെ നമ്മൾ എന്ത് ചെയ്യണം? അഭൗതികമായ ഒരു അവസ്ഥയിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ഈ അധ്യായത്തിന്റെ രത്ന ചുരുക്കം. എനിക്ക് തോന്നുന്നത് ഇതിലൊരു ചോദ്യം കൂടി ഉണ്ടായിരുന്നത് ഇതായിരുന്നു അല്ലെ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത് ഇതല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതില് സംശയം ഉണ്ടെന്ന് പറഞ്ഞതില് ഈ എടുത്ത ഭാഗം നാൽപ്പത്തി മൂന്നാമത്തെ ഒന്നുകൂടെ പറഞ്ഞ മാതാജി. 43-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്ന് മനസ്സിലാക്കി. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഈ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് നമ്മളെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ദൃഢനിശ്ചയത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ കീഴടക്കണം. മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായിട്ടുള്ള കാമം എന്ന ശത്രുവിനെ കീഴ്പ്പെടുത്തണം. ശത്രുവിനെ നമ്മുടെ ശത്രു ആരാണ്? കാമമാണ്. ആ ശത്രുവിനെ കാമത്തിന് കീഴടക്കണമെങ്കിൽ നമ്മൾ കാമത്തിന്റെ ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സ് പറഞ്ഞത് എന്താണത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. അതാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? അതിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. അത് എന്തിലൂടെ സാധിക്കുള്ളൂ? നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ഈ ശത്രുവിനെ കീഴടക്കാമെന്നാണ് പറയുന്നത്. ക്ലിയർ ആയോ മാതാജിക്ക്? അപ്പൊ ലാസ്റ്റ് ആൻസറും അതോടെ തന്നെയാണ്. അതിന് പറയണ്ടല്ലോ. നമുക്ക് 4-ാമത്തെ അധ്യായം എടുക്കാം. കുറച്ച് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിഷാകുവേ പ്രവീത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, സനാതനമായിട്ടുള്ള ഈ യോഗത്തെ പണ്ട് ഞാൻ, ഇപ്പൊ നിനക്ക് മാത്രമല്ല ഞാനിത് പറഞ്ഞ, പണ്ട് ഞാനത് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കാണ്? സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഉപദേശിച്ചു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും, മനു അത് ആർക്കും ഉപദേശിച്ചു? ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഇതിപ്പോ ആദ്യമായിട്ടല്ല പറയുന്നത്, ഇതിനു മുന്നേ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആർക്കാ പറഞ്ഞു കൊടുത്തത്? സൂര്യദേവനായ വിവസ്വാനാണ് പറഞ്ഞു കൊടുത്തത്. വിവസ്വാൻ അത് എന്ത് ചെയ്തു? മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും പറഞ്ഞു കൊടുത്തു. മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു.
ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിച്ചത് മനു ജനിക്കുന്നതിന് മുമ്പാണെന്ന് കരുതുന്ന പക്ഷം ആ സംഭവം കുറഞ്ഞത് 12,04,00,000 വർഷങ്ങൾക്ക് മുന്നേ നടന്നിരിക്കണം. ഇത്രയും വർഷങ്ങൾക്ക് മുന്നായിരിക്കണം അങ്ങനെ ഉപദേശിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവത്ഗീത മനുഷ്യലോകത്തിൽ 2 ദശലക്ഷം സംവത്സരങ്ങളായി നിലനിന്നു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ ഭഗവത്ഗീത 5000 വർഷങ്ങൾക്ക് മുമ്പല്ല വന്നത്, 2 ദശലക്ഷം സംവത്സരങ്ങളായിട്ട് നിലനിന്ന് പോരുന്നതായിരുന്നു എന്ത്? ഈ ഭഗവത്ഗീത. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. അതിനുശേഷമാണ് പിന്നെ ആർക്ക് ഉപദേശിക്കുന്നത്? അർജുനൻ ഉപദേശിക്കുന്നത് 5000 വർഷങ്ങൾക്ക് മുമ്പ്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗ നഷ്ട പരം തപ. ഭഗവാൻ അർജുനന് എന്തുകൊണ്ടാണ് ഉപദേശിക്കേണ്ടി വന്നത്? അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ അത് ഈ ശാസ്ത്രം പാരമ്പര്യ ശൃംഖലയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രമാണ്. പകർന്നു കിട്ടിയ ശാസ്ത്രം രാജർഷികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നു. കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു എന്നാ പറയണത്. അപ്പൊ ഭൗതികങ്ങളായിട്ടുള്ള ഒട്ടേറെ പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നുണ്ട്? ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവോത്തമ വ്യക്തിത്വത്തെ അംഗീകരിച്ചു കൊടുക്കുന്നവർ അക്കൂട്ടത്തിൽ നന്നേ ചുരുങ്ങും. എങ്കിലും കൃഷ്ണന്റെ വചനങ്ങളിൽ നിന്ന് അവരെല്ലാവരും മുതലെടുക്കുന്നുണ്ട് താനും. ആസുര സ്വഭാവമാണിത്. അപ്പൊ ഭഗവത്ഗീതയ്ക്ക് കുറെ പേര്, ഭൗതികവാദികളായിട്ടുള്ള കുറെ പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നുണ്ട്? ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനങ്ങൾ ചമച്ചിട്ടുണ്ട്. പക്ഷേ അതില് അങ്ങനെ ചെയ്യുമ്പോ അതിലെന്ത് സംഭവിക്കുന്നത്? ഭഗവാൻ കൃഷ്ണൻ സർവോത്തമ വ്യക്തിത്വത്തെ അംഗീകരിച്ചു കൊടുക്കുന്നവ അക്കൂട്ടത്തിൽ കുറവായിരിക്കും. അപ്പൊ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അംഗീകരിച്ചു കൊടുക്കുന്ന വ്യാഖ്യാനങ്ങൾ കുറവായിരിക്കും. എങ്കിലും കൃഷ്ണന്റെ വചനങ്ങളിൽ നിന്ന് അവരെല്ലാം മുതലെടുക്കുന്നുണ്ടാകും. പക്ഷെ പിന്നെന്തുണ്ടാകും? ഭഗവാന്റെ വചനങ്ങളും അവർ ചെയ്യുന്നുണ്ടാവും, മുതലെടുക്കുന്നുണ്ടാവും. അത് എന്ത് സ്വഭാവമാണ്? ആസുരിക സ്വഭാവമാണെന്നാണ് ഇവിടെ പറയുന്നത്. സ ഏവായം മയേതേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ അർജുനന് എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തതെന്നൂടെ പറയാണ്. നീ എന്റെ ഭക്തനാണ്, മിത്രമാണ്, അതുകൊണ്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഈ ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? ഈ ഗുപ്തജ്ഞാനം, അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനമാണ്. ഇത് ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. ഈ വൈജ്ഞാനിക ഗ്രന്ഥത്തിന്, ഗീതയ്ക്ക് അസംഖ്യ പതിപ്പുകൾ വേറെയുണ്ട്. ചിലത് ഭക്തന്മാരാൽ രചിച്ച വ്യാഖ്യാനങ്ങൾ ഉൾക്കൊള്ളുന്നു, മറ്റു ചിലത് അസുര നിർമ്മിതങ്ങളായിട്ടുള്ളതും. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ ഈ ഭഗവത്ഗീത ഗ്രന്ഥത്തിന് തന്നെ കുറെ പേര് നമ്മൾ പറഞ്ഞില്ലേ, അതിനെ പതിപ്പുകൾ, അസംഖ്യം വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. ചിലരുടെ എങ്ങനെയാണ്? ആസുരിക നിർമ്മിതമായിരിക്കും, ചിലത് ഭക്തന്മാരെ കൊണ്ട് നിർമ്മിച്ചായിരിക്കും. അപ്പൊ ഭക്തന്മാരിൽ എന്തായിരിക്കും നിറഞ്ഞു നിൽക്കുന്നത്? ഭക്തി ആയിരിക്കും നിലനിൽക്കുന്നത്. ആസുരിക നിർമ്മിതങ്ങളായിട്ടുള്ളവരാണെങ്കിലോ അത് നിഷ്പ്രയോജനങ്ങളാണ്. അത് സത്യത്തെ വെളിവാക്കുന്നതായിരിക്കില്ല, നമ്മൾ ആത്മസാക്ഷാത്കാരത്തേക്ക് നയിക്കുന്നതുമല്ല. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാവിവസ്വതഃ കഥമേതത് വിജാനീയം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങേക്കാൾ വളരെ മുമ്പ് ജനിച്ചു നിൽക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? ഭഗവാനോട് ഇവിടെ അർജുനൻ ചോദിക്കാണ്, ഈ വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചതാണ്, പിന്നെ അങ്ങ് എങ്ങനെയാണ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാക്കാനായിട്ട് പ്രയാസമാണ്. അത് എങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നതാണ് ഭഗവാന്റെ അടുത്തുള്ള അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്, അർജുനൻ എന്തിനാണ് ചോദിക്കുന്നത്? അർജുനൻ സംശയം ഉണ്ടായിട്ടല്ല, ഭഗവാന്റെ പരമാധികാരം ഏവരും അംഗീകരിക്കുന്നതാകയാൽ അദ്ദേഹം തന്നെ അത് സ്വയം വെളിവാക്കണമെന്ന് ആരാഗ്രഹിക്കുകയാണ്? അർജുനൻ ആഗ്രഹിക്കുകയാണ്. അവിടെ തങ്ങൾക്കും അനുയായികൾക്കും മാത്രം ഗ്രഹിക്കാവുന്ന വിധത്തിൽ കൃഷ്ണനെ വികലമാക്കി കാട്ടാനുള്ള അസുരന്മാരുടെ ശ്രമം ഫലിച്ചുകൂടാ. അപ്പൊ അർജുനന്റെ ചോദ്യത്തിന്റെ ഉദ്ദേശം ഭഗവാനെ കൊണ്ട് തന്നെ ആധികാരികമായിട്ട് ഭഗവാന്റെ ആ പരമാധികാരത്തെ കുറിച്ച് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, മാത്രമല്ല തങ്ങൾക്കും അനുയായികൾക്കും മാത്രം ഗ്രഹിക്കാവുന്ന വിധത്തില് ഭഗവാനെ വികലമാക്കി കാട്ടാനുള്ള അസുരന്മാരുടെ ശ്രമം എന്ത് ചെയ്യാൻ പാടില്ല?
അതിനെ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതിനു കൂടിയാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താനിഹം വേദ സർവാണി നത്വം വേദാ പരം തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കും, നിനക്കതിന് സാധിക്കില്ല. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയി, പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർക്കാനായിട്ട് സാധിക്കുന്നു. എന്തുകൊണ്ടാണത്? ഭക്തനാണെങ്കിലും ചിലപ്പോൾ അർജുനൻ കൃഷ്ണന്റെ യഥാർത്ഥ സ്വഭാവം വിസ്മരിച്ചു പോകുന്നു. പക്ഷെ ഒരു ഭക്തന് ദൈവാനുഗ്രഹത്താൽ ഭഗവാന്റെ ആ അച്യുത സ്വഭാവം ക്ഷണന ഗ്രാഹ്യമാകൂ. അഭക്തനോ അസുരനോ ആ അതീന്ദ്രിയ ഭാവം മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, മുക്താത്മാവാണ്. പക്ഷെ ഇവിടെ അർജുനൻ എന്ത് സംഭവിക്കുകയാണ്? ഭഗവാന്റെ യഥാർത്ഥ സ്വഭാവം അർജുനൻ മറന്നുപോകും. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ അച്യുത സ്വഭാവം ക്ഷണന ഗ്രാഹ്യമാക്കാനായിട്ട് സാധിക്കും. പക്ഷെ അഭക്തന് എന്ത് സാധിക്കില്ല? ആ ഭഗവാന്റെ ആ സ്വഭാവത്തെ കുറിച്ചൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഒരു യഥാർത്ഥ സ്വഭാവം, ഒരു ഭക്തന്റെ യഥാർത്ഥ സ്വഭാവം ആരും വിസ്മരിച്ചു പോകാണ്? ഒരു ഭക്തൻ മറന്നു പോകാണ് ഇവിടെ ചെയ്യുന്നത്. അർജുനൻ കൃഷ്ണന്റെ യഥാർത്ഥ സ്വഭാവം ഇവിടെ വിസ്മരിച്ചു പോകണം. അതായത് അർജുനൻ ഇവിടെ, ഭഗവാൻ ആരാണ്? ഋഷികേശനാണ്. അർജുനന്റെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിൽ. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്ത് മറക്കാണ്? ഭഗവാൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ളതിന്റെ ഒരു സത്യം അർജുനൻ അവിടെ വിസ്മരിച്ചു പോകാണ് ചെയ്യുന്നത്. അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സോമതിഷ്ഠായ സംഭവ്യാമ്യാത്മമായയ. എനിക്ക് പിറവിയില്ല. ഭഗവാൻ എന്താ പറഞ്ഞ? ഭഗവാന് പിറയില്ല. ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഇവിടെ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ എന്തില്ല? പിറവിയില്ല. ഭഗവാന് എന്തില്ല? പിറവിയില്ല. ഭഗവാന് ജനനവും ഇല്ല, മരണവും ഇല്ല. ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിനാണെങ്കിലോ നാശം നേരിടുന്നുമില്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ആര്? ഭഗവാൻ. എന്നിരുന്നാലും ഭഗവാൻ എന്ത് ചെയ്യും? യുഗം തോറും അവതരിക്കും. എന്തിനാണ്? ഭഗവാന്റെ അതീന്ദ്രിയവും ആദ്യവുമായിട്ടുള്ള രൂപത്തില് ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. സൂര്യൻ ഉദിക്കുകയും കൺമുന്നിലൂടെ നമ്മുടെ നീങ്ങി ഒടുവിൽ അസ്തമിക്കുകയും ചെയ്യുന്നത് പോലെ ഭഗവാന്റെ ആവിർഭാവം, തിരോഭാവങ്ങള് സൂര്യദൃഷ്ടിയിൽ നിന്നും മറയുമ്പോൾ അസ്തമിച്ചുവെന്നും സൂര്യൻ ദൃഷ്ടിയിൽ നിന്നും മറയുമ്പോൾ അസ്തമിച്ചുവെന്നും കൺമുന്നിൽ നിൽക്കുമ്പോൾ ചക്രവാളത്തിൽ ഉണ്ടെന്നും നമുക്ക് തോന്നുന്നു. വാസ്തവത്തിൽ സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ് എപ്പോഴും. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ നമ്മുടെ പറയുന്നത് ഭഗവാന്റെ ആവിർഭാവങ്ങളും തിരോഭാവങ്ങളും എല്ലാം തന്നെ. അപ്പൊ അത് നമ്മളിവിടുന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കി? ഇപ്പൊ നമ്മളിവിടെ ഇപ്പൊ ഏതാണ്? കലിയുഗം നടക്കുകയാണ് അല്ലെ? നമ്മളിവിടെ കലിയുഗാണ്. കലിയുഗം തുടങ്ങിയിട്ടുള്ളത് നമ്മളിവിടെ. പക്ഷെ ഇതേപോലെ തന്നെ വേറൊരു പ്രപഞ്ചം, നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തില് ഭൂമിയിലെ കാര്യമാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. വേറൊരു സ്ഥലത്ത് ഇപ്പൊ ഏതായിരിക്കും? ചിലപ്പോ സത്യയുഗായിരിക്കും, ചിലപ്പോ എന്താണ് ദ്വാപരയുഗായിരിക്കും. അപ്പൊ അവിടെ ഭഗവാന്റെ ലീലകൾ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഇതൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയണത് ഇതൊന്നും എങ്ങനെയല്ല, ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. ഇതൊക്കെ നടക്കുന്നതാണ്. ഇപ്പൊ സൂര്യൻ നമ്മളെ ദൃഷ്ടിയിൽ നിന്ന് മറയുമ്പോൾ നമ്മൾ അസ്തമിച്ചു എന്നും കൺമുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? നമ്മള് അവിടെ കാണുന്നുണ്ടെങ്കിൽ നമുക്കത് സൂര്യന്റെ ഉദയമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളെ മുന്നിൽ സൂര്യൻ അസ്തമിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അസ്തമിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? സൂര്യൻ അവിടെ ഇല്ലാണ്ടായി എന്നല്ല, അതവിടെ എന്തുണ്ട്? സൂര്യൻ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ നമുക്കത് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നിൽക്കുമ്പോൾ ചക്രവാളത്തിലുണ്ടെന്ന് തോന്നുന്നു. വാസ്തവത്തിൽ സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ്. സൂര്യൻ എപ്പോഴും എവിടെ തന്നെയാണ്? സൂര്യന്റെ സ്ഥാനത്ത് തന്നെയാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത്? നമ്മുടെ മുന്നിൽ കാണുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്തല്ല? ഭഗവാൻ അവിടെ ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം എന്നാണ് പറയുന്നത്. യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. എപ്പോഴാണോ അധർമ്മത്തിന് ക്ഷയം നേരിടുന്നത്, ധർമ്മം ക്ഷയിച്ചു പോകുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴൊക്കെ ആരെ അവതരിക്കും? ഭഗവാൻ അവതരിക്കും. സുജാമി എന്ന പദം ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ പറയുന്നത് എന്താണ്? സുജാമി സജാമ്യഹം തദാത്മാനം സജാത്മ്യഹം എന്ന് പറയുന്നത്. അപ്പൊ സുജാമി എന്ന് വെച്ചാൽ ഭഗവാന്റെ സ്വരൂപം. ഭഗവാന്റെ സ്വരൂപം ഏതാണ്? ഏതായിരിക്കും?
ശരിയായ രൂപം കൃഷ്ണന്റെ കൃഷ്ണന്റെ രൂപം അല്ലെ. സ്വരൂപത്തിലായിരിക്കും ഭഗവാന്റെ സ്വരൂപത്തിലുള്ള ആവിർഭാവത്തെയാണ് സിജാമി എന്ന് പറയുന്നത്. കർമ്മശാസ്ത്ര ഭഗവാൻ സ്വയം വരുന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ആ സ്വയം വരുന്നത് ഏത് രൂപത്തിലാ? കൃഷ്ണനായിട്ടാണ് വരുന്നത്. ധർമ്മശാസ്ത്രങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്നതൊന്നും അവതാരമായി കരുതാൻ വയ്യ. അപ്പൊ അവതാരങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും. ശാസ്ത്രങ്ങളിൽ പറയാത്തതിന് നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? അവതാരം എന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മളെ കലിയുഗം വെച്ച് നമുക്ക് മനസ്സിലാക്കാം. കലിയുഗം തുടങ്ങിയപ്പോ ഏതാ ഒരു അവതാരത്തെ കുറിച്ച് പറഞ്ഞു? നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കലിയുഗത്തിൽ വന്നൊരു അവതാരം ഏതായിരുന്നു? കൽക്കി വന്നോ? കൽക്കി വന്നിട്ടില്ലല്ലോ. കഴിഞ്ഞു പോയതില് ചൈതന്യ മഹാപ്രഭു അല്ലാതെ വേറൊരു അവതാരം വന്നല്ലോ. വന്നോ? ബുദ്ധാവതാരം അല്ലെ. ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ അവതരിച്ചു 2500 വർഷങ്ങൾക്ക് മുമ്പ്. കലിയുഗം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ ആര് വന്നു? ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ അവതരിച്ചു. ഈ അവതാരങ്ങളെ കുറിച്ചെല്ലാം എവിടെ ഉണ്ടാവും? നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ടാവും. ഇപ്പൊ കൽക്കി അവതരിക്കുന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന ആളുടെ ഇന്ന അച്ഛനും അമ്മയും ഇന്നതായിരിക്കും, ഇന്ന സ്ഥലം, ആ സ്ഥലത്തിന്റെ പേരും അച്ഛന്റെ പേരടക്കം അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ആ സ്ഥലം അവിടെ ഉണ്ടാവില്ല. പക്ഷെ ആ സമയമാകുമ്പോഴേക്കും എന്താണ്? ആ സ്ഥലം അവിടെ വരും. അപ്പൊ ആ അച്ഛൻ അവിടെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങളിൽ കറക്റ്റ് ആയിട്ട് പറയുന്നതാണിത്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം കർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഭക്തന്മാരെ സംരക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ആര് അവതരിക്കുന്നത്? ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ എപ്പോഴും അവതരിക്കുമ്പോൾ ലക്ഷ്യം ഒന്നാണ്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും ഭഗവാൻ ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ പലതരത്തിലുണ്ട് എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞില്ല. അത് പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരം, ശക്തിയാവേശ അവതാരം, മന്വന്തര അവതാരം, യുഗാവതാരം, ഇങ്ങനെ 6 തരത്തിൽ ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. ആദ്യ പുരുഷനായ ഭഗവാൻ കൃഷ്ണനാണ് ഈ അവതാരങ്ങൾക്കെല്ലാം ഉറവിടം. അപ്പൊ എല്ലാ അവതാരങ്ങൾക്കും ഉറവിടം ആരാണ്? ഭഗവാൻ കൃഷ്ണനാണെന്ന് ഭഗവാൻ എടുത്ത് പറഞ്ഞു. നമുക്ക് കുറെ സംശയങ്ങളുണ്ട് അല്ലെ. നമ്മൾ ചിന്തിക്കും ഭഗവാൻ കൃഷ്ണനല്ല, കൃഷ്ണൻ അതിലൊരു അവതാരമാണെന്നാണ് നമ്മൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഭഗവാൻ ആരാണ്? ഭഗവാൻ സ്വയം വരുന്നതാണത്. ഭഗവാൻ സ്വയം വരുന്നതാണ്. അവതാരങ്ങൾ എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്ന ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ് നമുക്കത് പറയാം ഈ അവതാരങ്ങൾ എന്ന് പറയുന്നത്. ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ തിക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ധാമത്തിലെത്തുന്നു. അപ്പൊ ഭഗവാന്റെ ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള പ്രവൃത്തികളെ കുറിച്ചുമുള്ള അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അവർക്ക് ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. അത്തരക്കാർ ഈ ലോകത്തിൽ പ്രാധാന്യമേറിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം. എങ്കിലും അവർ മുക്തിക്ക് അർഹരല്ല. ഇപ്പൊ നമ്മളൊരു തേൻകുപ്പി, നിറച്ച് തേനിരിക്കുന്ന ഒരു തേൻകുപ്പിയുടെ പുറം ഭാഗം നക്കി കഴിഞ്ഞാൽ നമുക്ക് ആ തേനിന്റെ ഗുണം അറിയില്ല. അതിന് എന്ത് വേണം? ആ തേനിന്റെ രസം നമുക്ക് അറിഞ്ഞാലാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്, അല്ലാതെ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ ഈ ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ വേണം? അതിന്റെ ഉള്ളിലേക്ക് കടന്നിട്ട് വേണം നമ്മളത് മനസ്സിലാക്കാനായിട്ട്. ശരിക്കും അത് യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ അത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് പറയുന്നത്? ഇതേപോലെ തന്നെ തേൻകുപ്പിയുടെ പുറം നക്കുന്ന പണ്ഡിതന്മാരെ പോലെ ആയിരിക്കും വരുന്നത്. നമ്മള് എന്തുണ്ടാവില്ല, നമുക്കത് മനസ്സിലാക്കാനായിട്ട്, നമ്മളൊന്നും മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് മുക്തിക്ക് അർഹതയുമില്ല. ഇത് മനസ്സിലാക്കി അറിവോടെയും വിശ്വാസദാർഢ്യത്തോടെയും കൃഷ്ണാവബോധം വളർത്തിയെടുത്ത് സമ്പൂർണ്ണ കൈവരിക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാല് നമ്മളത് എന്ത് ചെയ്യാ? വിശ്വാസത്തോടെ അല്ലെങ്കിൽ അറിവോട് കൂടി കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക. അങ്ങനെ സമ്പൂർണത കൈവരിക്കാനായിട്ട് സാധിക്കണം. വീതരാഗഭയ ക്രോധ മന്മയാമാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ പൂത മദ്ഭാവമാഗതഃ. വീതരാഗഭയം, അതായത് രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ
ശുദ്ധീകൃതരായി എന്നിൽ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ മാറ്റേണ്ടത്? രാഗം, ഭയം, ക്രോധം. രാഗം, ഭയം, ക്രോധം, ഈ 3 കാര്യങ്ങളാണ് നമ്മൾ എന്ത് വരേണ്ടത്? മോചനം കൊണ്ടുവരേണ്ടത്. അതിൽ മുഴുകി കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ചുള്ള അജ്ഞാനം കൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? ശുദ്ധീകൃതരാകാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാന്റെ ദിവ്യപ്രേമം ബദ്ധരാകാനായിട്ടും സാധിക്കും. അതിനെന്ത് വേണം? രാഗവും, ഭയം, ക്രോധം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടണം. ഒരു വിശ്വാസിനായ ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ ക്രമേണ ഭക്തി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഒരാൾക്ക് ഭൗതിക ആസക്തികളിൽ നിന്നും ആധ്യാത്മിക വ്യക്തിത്വങ്ങളെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നുമുള്ള ഇച്ഛാഭംഗങ്ങളിൽ നിന്നുമെല്ലാം മുക്തനായി പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ആസക്തികളിൽ നിന്ന്, ആധ്യാത്മിക വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നുമുള്ള ഇച്ഛാഭംഗങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് പരമമായ പദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഭൗതികമായ ആസക്തികളിൽ നിന്ന്, അപ്പൊ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചു കഴിഞ്ഞാല് ഭൗതികമായ ആസക്തികൾ നമുക്ക് ഇല്ലാതാവുക, അതായത് കുറഞ്ഞു വരും. ആധ്യാത്മിക വ്യക്തിത്വത്തെ കുറിച്ചുള്ള, ആധ്യാത്മിക വ്യക്തിത്വം എന്ന് വെച്ചാൽ എന്താണ്? ആത്മീയമായ ജ്ഞാനം നേടാനായിട്ട് നമ്മള് ഭഗവാന്റെ ദാസന്മാരാണെന്ന് മനസ്സിലാക്കി ഭഗവത് സേവനം ചെയ്യാനായിട്ടിരിക്കുക. വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നും ഉളവായ ഇച്ഛാഭംഗങ്ങൾ കൊണ്ട്, ശൂന്യതാവാദത്തിൽ നിന്ന് ഉളവായിട്ടുള്ള ഇച്ഛാഭംഗങ്ങൾ കൊണ്ട്, അതായത് ശൂന്യതാവാദത്തിൽ നിന്ന് ഉളവായ ഇച്ഛാഭംഗങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ അവിടെ എന്തില്ല, ഫലം ചിന്തിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനത്തെ ഇച്ഛാഭംഗങ്ങളിൽ നിന്ന് മുക്തനായിട്ട് പരമമായ പദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അവിടെ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നുള്ള ഉളവായ ഇച്ഛാഭംഗങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളിൽ ഭംഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് മുക്തനായിക്കൊണ്ട് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്തുകൊണ്ട് അത് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട്. ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ സാധിക്കുന്നത്. അപ്പൊ ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റേണ്ടത് എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण. हरे कृष्ण माता जी, प्रणाम. हरे कृष्ण, प्रणाम माता जी. ഹരേ കൃഷ്ണ മാതാജി. ഇതില് നമ്മള് നാലാമത്തെ ഹരേ കൃഷ്ണ മാതാജി, 4-ാമത്തേല് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടാവില്ലേ? ഉണ്ടല്ലോ അല്ലെ? ഉണ്ടല്ലോ, ഉണ്ട്. 3-ാമത്തെ അപ്പൊ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ, അത് കുഴപ്പമില്ല. 4-ാമത്തത്, രാജർഷികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജർഷികൾ എന്ന് പറഞ്ഞാല് രാജാവുമാണ് ഋഷിതുല്യരായിട്ടുള്ള ജീവിതം നയിക്കുന്നത്. അവര് രാജർഷികളാണ്, രാജാക്കന്മാരാണ്. ഒപ്പം തന്നെ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഋഷിതുല്യമായിട്ടുള്ള ജീവിതമാണ്. അതുകൊണ്ട് അവരെ രാജർഷികൾ എന്ന് പറയുന്നു. ഭഗവാന്റെ പല വിധത്തിലുള്ള അവതാരങ്ങൾ ഏതൊക്കെയാണ്? പുരുഷാവതാരം, ലീലാവതാരം, മന്വന്തരാവതാരം, ഗുണാവതാരം, ശക്തിയാവേശാവതാരം, യുഗാവതാരം. 6 തരം അവതാരങ്ങൾ നമ്മൾ പറഞ്ഞു. എല്ലാ അവതാരങ്ങളുടെ ഉറവിടമാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. എങ്ങനെയുള്ളവർക്കാണ് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്? എങ്ങനെയുള്ളവർക്കാണ് ശാശ്വതമായ ലോകത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്? അവിടെ ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തിയുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക്, അതായത് ഭഗവാന്റെ ജന്മത്തെ കുറിച്ചും അതുപോലെ തന്നെ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചുള്ള അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല, ശാശ്വതമായ ഭഗവാന്റെ ലോകത്തിലെത്തും. അങ്ങനെയുള്ളവര്, ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവർക്ക്. തേൻകുപ്പിയുടെ ഉപമ വ്യക്തമാക്കുക. എന്താണ് തേൻകുപ്പിയുടെ ഉപമ പറയുന്നത്? തേൻകുപ്പിയുടെ തേൻ ഇരുന്ന് കഴിഞ്ഞാല് നമുക്ക് എന്തറിയില്ല, പുറത്തുനിന്ന് നമ്മളതിങ്ങനെ നക്കിക്കഴിഞ്ഞാൽ അതിന്റെ മധുരം നമുക്ക് മനസ്സിലാവില്ല അല്ലെ? അതേപോലെ തന്നെ ഈ ഭഗവത്ഗീത വെറുതെ അതിന്റെ ഉള്ളിൽ നോക്കാതെ പഠിക്കാതെ നമ്മള് ഈ ഭഗവത്ഗീത വെറുതെ നോക്കി നിന്നിട്ട് നമ്മളിൽ ഒരു ഗ്രന്ഥമുണ്ട്, ഭയങ്കര ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥാണെന്നും പറഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്ത് വേണം? അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങണം. എപ്രകാരമാണ്? തേൻകുപ്പിനെ നക്കിയാലും തേന്റെ രുചി മനസ്സിലാകാത്ത പോലെ തന്നെയാണ്
അതും പാഷണ്ടികൾ അത് എടുത്തിട്ടില്ല. ഇത്ര 9ാമത്തെ വരെ എടുത്തിട്ടുള്ളൂ നമ്മള് അല്ലേ? 5 വരെ.